ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ഗ്രാൻഡ് കിച്ചൺ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മുടെ എല്ലാവരും വീട്ടിലുള്ള ബാക്കിയായിട്ടുള്ള ചോറ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണുക. അപ്പം നമ്മുടെ ഈ സ്നാക്സ് കഴിച്ച ആരും തന്നെ പറയില്ല ഇത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ബാക്കിയുള്ള സമയത്ത് ആരും കളയാൻ നിൽക്കരുത്. ഇതുപോലെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. സ്നാക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്ക് ഈ പൊട്ടുകടല നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ഇങ്ങനെ തരിയോട് കൂടി തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ പൊടിച്ചെടുത്ത പൊട്ടുകടലയുടെ ഈ പൊടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ ചോറാണ് ഇട്ട് എടുക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ ചോറാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറാണ്. അത് ഞാൻ ഒരു കപ്പ് ചോറ് എടുത്തിട്ട് എന്നിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ അതിൻ്റെ പശപ്പ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് ഈ ചോറ് ഈ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തലേ ദിവസം രാത്രിക്കത്തെ ചോറൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ ഇത് ഉച്ചക്ക് ഉണ്ടാക്കിയ ബാക്കി വന്നപ്പോൾ ഞാൻ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതാണ്. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്ന് കുറച്ചൊരു സ്പൂണ് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല എന്താ പറയുക, ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമുക്ക് സ്നാക്സ് റെഡിയാക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ഇഞ്ചിയുടെ ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ ചോറും അതുപോലെ തന്നെ വെജിറ്റബിൾസും പൊട്ടുകടലയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറായതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കിട്ടും. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാവ് ലൂസാകാനും പാടില്ല, അതുപോലെ തന്നെ ടൈറ്റ് ആകാനും പാടില്ല കേട്ടോ. അതിൻ്റെ ഇടയിലുള്ളൊരു പരുവത്തിൽ വേണം നമ്മുടെ ഈ മാവ് റെഡിയാക്കാൻ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ലപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി ഞാൻ ഇതുപോലെ ചെറുപയറിൻ്റെ പരിപ്പ് വറുത്തതുണ്ടല്ലോ, നമ്മുടെ പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നത്, അത് ഇതിലേക്കൊരു 1/4 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു കിടിലൻ ടേസ്റ്റാണ് നമ്മുടെ ഈ സ്നാക്സിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ മാവിൽ നിന്ന് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കഴിക്കാൻ. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമ്മുടെ ഈ സ്നാക്സ് ചൂടാറിയാലും ഒട്ടും തന്നെ ക്രിസ്പിനെസ് കുറയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല മൊരിഞ്ഞൊരു സ്നാക്സ് റെസിപ്പിയാണ്. പിന്നെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് മക്കൾക്ക് അറിയില്ല കേട്ടോ, അത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ കടലമാവ് ചേർത്ത് കൊടുക്കരുത്, പൊട്ടുകടല തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ സ്നാക്സ് റെഡിയാക്കാൻ പറ്റുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 1 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഈ സ്നാക്സ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അധിക സമയമൊന്നും വേണ്ട നമ്മുടെ ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ. അതുപോലെ തന്നെ ചോറും പൊട്ടുകടലൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ അത് ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഈ സ്നാക്സ് റെഡിയായി കിട്ടും. തിരിച്ചു മറിച്ചിട്ട് നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഇത് റെഡിയാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഈ മാവ് ഇതുപോലെ തന്നെ നമുക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ മാവിൽ പൊട്ടുകടലക്ക് പകരം കടലമാവ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സിൻ്റെ ഈ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ പൊട്ടുകടലയും അതുപോലെ തന്നെ ചോറൊക്കെ ഒന്ന് ചെറുതായിട്ട് തരി ആയതുകൊണ്ടാണ് ഇത്രയ്ക്ക് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ ചോറ് റെഡിയാക്കുന്ന സമയത്ത് കുറച്ച് അധികം ഉണ്ടായാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ സ്നാക്സും റെഡിയാക്കാം. അതുപോലെ തന്നെ മഴയുള്ള സമയത്താണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ, ചൂടുള്ള കട്ടൻ ചായയുടെ കൂടെയൊക്കെ.
അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് വൈകുന്നേരത്താണ് റെഡിയാക്കിയിരുന്നത്. അപ്പോൾ മക്കൾ സ്കൂളിൽ വന്ന സമയത്ത് തന്നെ അവർക്ക് സ്നാക്സിൻ്റെ മണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന പാടെ തന്നെ വേഗം കിച്ചണിലൊക്കെ പോയി നോക്കിയപ്പോൾ സ്നാക്സ് കണ്ട്. അപ്പോൾ വേഗം സ്നാക്സ് ഒന്ന് കഴിച്ചപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടു. അപ്പോൾ എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ അവർക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ, മോനിക്ക് വിശ്വാസം വരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴാണ് വിശ്വാസമായത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ബാക്കുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നമ്മുടെ ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയ കിടിലൻ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. താങ്ക് യു.